Hello friends, welcome to PSC Insight. This is Kerala PSC, the degree level exam in English. We will study the questions in the class. Now, this class is the English part of the class. That is the question. One of the girls dash a badminton player. Then the answer is the option B. Is one of the girls is one of the girls is a badminton player. That is the question. I am clever. This is the question tag. Now, I am question tag negative. R and I. Option A, R and I I am clever enna sentence in the question tag. Ivide nammal sradhikkanadu I am clever enna vakyam oru positive sentence aanu. Appol tag negative aayirikkum. Adu pole am ennu parayunnathu R and aavunu. I nammal adhe pole enne ezhudunu. Option A, R and I. 83rd chodyam nokkam. Raju told me that he dashed to go home that day. Raju ennodu paranju avanu aa divasam veettilekku poganennu. Appol idu simple past il aanu vannirikkunnathu. Option D aanu. He wanted to go home that day. Answer option D, wanted. 84th question. Shakespeare dash as the greatest playwright. The answer option A aanu. Shakespeare is regarded as the greatest playwright ennaanu seri uttaram. Adutathu 85th question. Geetha is writing an essay dash the new economic policy. Adayathu Geetha oru essay ezhuthukayanu endine pattiyittanu economic policy pattiyittu. Appo sentence full aayittu varumbo ingane parayanam. Geetha is writing an essay on the new economic policy. Answer varendad option B aanu. On aanu ivide preposition aayittu varendad. Adutha 86th chodyam. If I got a lot of money, I dashed by an aeroplane. Adayathu enikku kure panam kittirunnengile njan oru aeroplane medikkumayirunnu. Appo answer varendathu option A aanu. If I got a lot of money, I would buy an aeroplane. Enikku kurachu panam kittiyirunnengil njan aeroplane vaangiyene. Appo answer option A aanu, would. Adutha 87th question. Mr. Smith, the only foreigner in our group, is dash European. Ivide article cherkananu choichirikkunnathu. Mr. Smith ennu parayunnathu നമ്മുടെ ഗ്രൂപ്പിലെ ഒരേ ഒരു ഫോറിനർ ആണ്. അദ്ദേഹം ഒരു യൂറോപ്യനാണ്. അപ്പോൾ യൂറോപ്പിന്റെ കൂടെ ഏത് ആർട്ടിക്കിൾ ആണ് വരേണ്ടത്? എ വരുമോ, ആൻ വരുമോ, ദി വരുമോ? ഓപ്ഷൻസ് നോക്കാം. ആൻ, എ, ദി, എനി. ഇവിടെ എ യൂറോപ്യൻ എന്നാണ് പറയേണ്ടത്. നമ്മൾ ഉച്ചരിക്കുന്നത് യൂറോപ്യൻ എന്നാണ്. അപ്പോൾ എ യൂറോപ്യൻ എന്നാണ് പറയേണ്ടത്. ഓപ്ഷൻ ബി. 88th question. My parents dash Paris last month. എൻ്റെ parents കഴിഞ്ഞ മാസം പാരീസ് വിസിറ്റ് ചെയ്തു. അപ്പോൾ പറയേണ്ടത് സിമ്പിൾ പാസ്റ്റിലാണ്. സിമ്പിൾ പാസ്റ്റിൻ്റെ വെർബ് ഫോമാണ് വിസിറ്റഡ്. മൈ പാരൻസ് വിസിറ്റഡ് പാരീസ് ലാസ്റ്റ് മന്ത്. അതാണ് ശരി ഉത്തരം. അടുത്ത 89th question നോക്കാം. നീന ഈസ് ഡാഷ് ദാൻ അനിൽ. ഇവിടെ കമ്പാരിസൺ ആണ് നോക്കേണ്ടത്. നീന എന്ന് പറയുന്ന കുട്ടി അനിലിനേക്കാളും ക്ലെവററാണെന്നാണ് പറയേണ്ടത്. നീന ഈസ് ഓപ്ഷൻ ഡി, ക്ലെവറർ ദാൻ അനിൽ. അടുത്ത ക്വസ്റ്റ്യൻ 90th ചോദ്യം. വി ട്രൈഡ് അവർ ബെസ്റ്റ് ബട്ട് ഡാഷ് നോട്ട് വിൻ ദ മാച്ച്. ഞങ്ങളുടെ ബെസ്റ്റ് ട്രൈ ചെയ്തു, പക്ഷേ കളി ജയിക്കാൻ സാധിച്ചില്ല.
ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ബി ബട്ട് കുഡ് നോട്ട് വിൻ ദ മാച്ച്. ഓപ്ഷൻ എ, കുഡ് നോട്ട് വിൻ ദ മാച്ച്. വി ട്രൈഡ് അവർ ബെസ്റ്റ്, ഞങ്ങൾ നന്നായിട്ട് ശ്രമിച്ചു പക്ഷേ ഞങ്ങൾക്ക് കളി ജയിക്കാൻ സാധിച്ചില്ല. വി ട്രൈഡ് അവർ ബെസ്റ്റ് ബട്ട് കുഡ് നോട്ട് വിൻ ദ മാച്ച്. അടുത്തത് 91-ാമത്തെ ക്വസ്റ്റ്യൻ. ദ ടീച്ചർ വാണ്ടഡ് ദ സ്റ്റുഡൻസ് ടു ഡാഷ് ദ ഇമ്പോർട്ടൻ്റ് പോയിൻറ്റ്സ്. ടീച്ചർ കുട്ടികളോട് ആവശ്യപ്പെടുകയാണ് ടു ഡാഷ് ദ ഇമ്പോർട്ടൻ്റ് പോയിൻറ്റ്സ്. ഇമ്പോർട്ടൻസ് പോയിൻറ്റ്സ് കുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ടീച്ചർ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ കുറിച്ചെടുക്കാനതിൻ്റെ വാക്കാണ് ചോദിച്ചിരിക്കുന്നത്. ടേക്ക് ഡൗൺ, ടേക്ക് ഡൗൺ നോട്ട്സ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലെ ടീച്ചർ കുട്ടികളോട് ആവശ്യപ്പെടുകയാണ്. ദ ടീച്ചർ വാണ്ടഡ് ടു സ്റ്റുഡൻസ് ടു ടേക്ക് ഡൗൺ ദ ഇമ്പോർട്ടൻ്റ് പോയിൻറ്റ്സ്. അടുത്ത 92-ാമത്തെ ചോദ്യം. മെയ്ഡൻ സ്പീച്ച് മീൻസ് ഒരാളുടെ ആദ്യത്തെ പ്രസംഗം, അതാണ് മെയ്ഡൻ സ്പീച്ച് എന്ന് പറയുന്നത്. ഫസ്റ്റ് സ്പീച്ച്, മെയ്ഡൻ സ്പീച്ച് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്പീച്ച് എന്നാണ് അർത്ഥം. ഇപ്പോൾ ക്രിക്കറ്റ് കളിയിലൊക്കെ പറയുന്നുണ്ട് ഒരാളുടെ മെയ്ഡൻ ഇന്നിങ്സ്, അതായത് അയാളുടെ ആദ്യത്തെ കളി. അതുപോലെ തന്നെ മെയ്ഡൻ സ്പീച്ച്, മെയ്ഡൻ എന്ന വാക്കിൻ്റെ അർത്ഥം ആദ്യത്തേത് എന്നാണ്. 93-ാമത് ചോദ്യം. ഡാഷ് ഈസ് ദ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട് ഫോർ ദ പെൻ നെയിം അഡോപ്റ്റഡ് ബൈ എ റൈറ്റർ. ഇതിൻ്റെ ആൻസർ സ്യൂഡോണിം ആണ്. ഓപ്ഷൻ ബി സ്യൂഡോണിം, പി എസ് ഇ യു ഡി ഒ എൻ വൈ എം. സ്യൂഡോണിം ഈസ് ദ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട് ഫോർ ദ പെൻ നെയിം അഡോപ്റ്റഡ് ബൈ എ റൈറ്റർ. അതായത് തൂലിക നാമം എന്നൊക്കെ നമ്മൾ പറയില്ലേ, പെന്നിങ്, അതാണ് സ്യൂഡോ. 94. വിച്ച് പ്രിഫിക്സ് ക്യാൻ ബി യൂസ്ഡ് ടു ഫോം ദ ഓപ്പോസിറ്റ് ഓഫ് ദ വേർഡ് ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനോടുകൂടി ഏത് പ്രിഫിക്സാണ് ചേർക്കേണ്ടത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇൻ. ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഓപ്പോസിറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ പിന്നിലൊരു ഇന്ന് ചേർത്താൽ മതി. ഇൻ ഗ്രാറ്റിറ്റ്യൂഡാണ് ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഓപ്പോസിറ്റ് വേർഡ്. 95-ാമത് ചോദ്യം. പ്രിമ ഫേസി മീൻസ്, പ്രിമ ഫേസി എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ആദ്യത്തെ കാഴ്ചയിൽ, അറ്റ് ഫസ്റ്റ് വ്യൂ എന്നാണ് പ്രിമ ഫേസി എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് പഠിക്കുക. പ്രിമ ഫേസി മീൻസ് അറ്റ് ഫസ്റ്റ് വ്യൂ. ഇതൊക്കെ പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇത് നിങ്ങൾ ഇതുപോലെ തന്നെ പഠിച്ചു വയ്ക്കുക. എക്സാംസിലെ ഷുവർ ആയിട്ടും വരുന്ന ചോദ്യങ്ങളാണ് ഇവ. 96-ാമത്തെ ചോദ്യം. ദ സ്റ്റോറി ഈസ് എബൌട്ട് എ ഡാഷ് ബിറ്റ്വീൻ ടു ബ്രദേഴ്സ്. അതായത് കഥ എന്ന് പറയുന്നത് രണ്ട് സഹോദരങ്ങളെ പറ്റിയിട്ടാണ്. അപ്പോൾ ഈ രണ്ട് പേർ എന്ന് ഉദ്ദേശിക്കുന്നത് താഴെ പറയുന്നതിൽ ഏത് വാക്കാണ്? ഓപ്ഷൻസ് നോക്കാം. ഡ്യുവൽ ഉണ്ട്, ഡ്യുവറ്റ് ഉണ്ട്, ഡി യു എ എൽ ഡ്യുവൽ ഉണ്ട്, ഡ്യൂഡ് ഉണ്ട്. ഇതിൽ രണ്ട് പേർ എന്ന വാക്ക് ഡ്യുവൽ ആണ്, ഡി യു ഇ എൽ ഡ്യുവൽ. ദ സ്റ്റോറി ഈസ് എബൌട്ട് എ ഡ്യുവൽ ബിറ്റ്വീൻ ടു ബ്രദേഴ്സ് എന്നാണ് ശരി ഉത്തരം. അടുത്തത് 97-ാമത്തെ ചോദ്യം. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് ദ കറക്റ്റ് സ്പെല്ലിംഗ്. താഴെ പറയുന്നവയിൽ അസാസിനേഷൻ എന്ന വാക്കുണ്ട്, അതിൻ്റെ കറക്റ്റ് സ്പെല്ലിംഗ് ആണ്. നിങ്ങൾ നോക്കുക, എല്ലാ ഓപ്ഷൻസും ഏകദേശം ഒരേപോലെ തന്നെയുണ്ട്. അപ്പോൾ കറക്റ്റ് സ്പെല്ലിംഗ് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഞാൻ വായിക്കാം. എ എസ് എസ് എ എസ് എസ് ഐ എൻ എ ടി ഐ ഒ എൻ, അസാസിനേഷൻ. എ എസ് എസ് എ എസ് എസ് ഐ എൻ എ ടി ഐ ഒ എൻ. അടുത്തത് 98-ാമത് ചോദ്യമാണ്. എ ഗ്രൂപ്പ് ഓഫ് ലയൺ ഈസ് നോൺ ആസ്. സിംഹങ്ങളുടെ കൂട്ടത്തിനെ പറയുന്ന പേരാണ് ചോദിച്ചിരിക്കുന്നത്. സിംഹങ്ങളുടെ കൂട്ടത്തിനെ പറയുന്ന പേരാണ് പ്രൈഡ്, പ്രൈഡ് ഓഫ് ലയൺസ് എന്നാണ് പറയേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് അറിയാം ഷീപ്പിൻ്റെ കൂട്ടം, ആട്ടിൻ കൂട്ടം, ഷീപ്പിൻ്റെ കൂട്ടമാണ് ഫ്ലോക്ക് എന്ന് പറയുന്നത്. ഫ്ലോക്ക് ഓഫ് ഷീപ്പ് എന്നാണ് പറയുന്നത്. 99-ാമത് ചോദ്യം. ദ പ്ലൂറൽ ഫോം ഓഫ് ദ വേർഡ് ക്രൈറ്റീരിയൻ. ക്രൈറ്റീരിയൻ എന്ന വാക്കിൻ്റെ പ്ലൂറൽ ഫോം, ബഹുവചനമാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്, ക്രൈറ്റീരിയ. ക്രൈറ്റീരിയൻ എന്ന വാക്കിൻ്റെ ബഹുവചനമാണ് ക്രൈറ്റീരിയ, സി ആർ ഐ ടി ഇ ആർ ഐ എ.
അടുത്തത് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ അവസാനത്തെ ചോദ്യമാണ്, 100-ാമത്തെ ക്വസ്റ്റ്യനാണ്. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് ദ സിനോണിം ഓഫ് അറ്റൻറ്റീവ്. അറ്റൻറ്റീവ് എന്ന വാക്കിൻ്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരേ അറ്റൻറ്റീവ് എന്ന പദത്തിനോട് സമാനാർത്ഥമുള്ള പദമാണ് വാച്ച്ഫുൾ. നമ്മൾ കെയർഫുൾ ആയിരിക്കുക, വാച്ച്ഫുൾ ആയിരിക്കുക എന്നൊക്കെ പറയില്ലേ, അറ്റൻഷൻ ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ വാച്ച്ഫുൾ ആയിട്ടിരിക്കുക എന്നാണ് മീനിങ്. അപ്പോൾ അറ്റൻറ്റീവിൻ്റെ സിനോണിമാണ് വാച്ച്ഫുൾ. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് സെക്ഷനിൽ 20 ചോദ്യങ്ങളും പരിചയപ്പെട്ട് കഴിഞ്ഞു. നിങ്ങളിത് തറോയായിട്ട് പഠിക്കുക. ഈ ചോദ്യങ്ങൾ ഉറപ്പായിട്ടും ഇനിയുള്ള ചോദ്യപേപ്പറുകളിൽ കാണാവുന്നതാണ്. തുടർന്നുള്ള വീഡിയോകളും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.